നമസ്കാരം, ഇത് ഭാരത് ലൈവ്. ശശി തരൂർ കോട്ടയത്ത് ഈരാറ്റുപേട്ടയിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കോട്ടയം ഡി സി സി അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കോട്ടയം ഡി സി സിക്ക് അതുമായി ഒരു ബന്ധവുമില്ല. ഇതൊക്കെ എന്താണ്? കൃത്യമായി നടപടികൾ ഇല്ലാത്ത കളിയാണ്, കീഴ്വഴക്കങ്ങൾ പാലിക്കപ്പെട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഡി സി സി പ്രസിഡന്റ് നാടകം സുരേഷും പറയുന്നത്. ശശി തരൂർ അങ്ങനെ ഇറങ്ങി വന്നത് അല്ലെങ്കിൽ അങ്ങനെ ഷോ കാണിക്കുന്നത് തിരുവഞ്ചൂരിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയില്ല. ഇനി തിരുവഞ്ചൂരും കുപ്പായം തയ്പ്പിച്ച് വെച്ച് ഇരിക്കുകയാണോ എന്നറിയില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ തർക്ക വിതർക്കങ്ങളിലേക്ക് ശശി തരൂരിന്റെ സന്ദർശനം എത്തുകയാണ് എന്നാണ് കോട്ടയത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തരൂരിന്റെ കോട്ടയം സന്ദർശനവും വീണ്ടും വിവാദത്തിലാകുന്നു. യൂത്ത് കോൺഗ്രസ് സമ്മേളനത്തെ കുറിച്ച് അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് കോട്ടയം ഡി സി സി അധ്യക്ഷൻ പറയുന്നത്. ജില്ലയിൽ സന്ദർശനം നടത്തുന്ന കാര്യം ശശി തരൂരും ഓഫീസിൽ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. തരൂരിന്റെ ഓഫീസിൽ നിന്നൊന്ന് പറഞ്ഞു വന്ന ഫോൺ കോളൊന്നും പറയാതെ കട്ട് ചെയ്തു എന്ന് നാടകം സുരേഷ് ആരോപിച്ചു. സംഘടനാ കീഴ്വഴക്കങ്ങൾ പാലിക്കപ്പെട്ടില്ല, കെ പി സി സി നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പരിപാടിയിൽ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിട്ടുനിൽക്കും എന്ന റിപ്പോർട്ട് കൂടിയുണ്ട്. യൂത്ത് കോൺഗ്രസ് സമ്മേളനത്തിൽ കെ പി സി സി അച്ചടക്ക സമിതി അധ്യക്ഷനും ഡി സി സി പ്രസിഡന്റും പങ്കെടുക്കില്ല എന്നുള്ള കാര്യം ഇപ്പോൾ ഔദ്യോഗികമായി അവർ അറിയിച്ചിരിക്കുകയാണ്. കീഴ്വഴക്കങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ്. ഇതിലൊക്കെ സത്യം പറഞ്ഞാൽ തമാശയാണ് തോന്നുന്നത്. ഇത് വലിയ ഒരു സിസ്റ്റം ഒന്നുമല്ല. സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് തമ്മിൽ തെല്ലും കസേരകളും അടിയും ചീത്തവിളിയും അങ്ങോട്ടും ഇങ്ങോട്ടും പാരവയ്ക്കലും വിവിധ ഗ്രൂപ്പുകളുടെ കളിയും ഒക്കെ നടക്കുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിലെ. അപ്പോൾ ഇവർക്ക് കൃത്യമായി കീഴ്വഴക്കങ്ങൾ പാലിച്ച് ശശി തരൂർ തിരുവനന്തപുരം എം പി ആണ്, അദ്ദേഹം എം പി ആണ്, അദ്ദേഹം പങ്കെടുക്കുന്നു എന്നറിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ചിലപ്പോൾ വിളിക്കുമായിരിക്കും. അല്ലെങ്കിൽ എം പിക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയിച്ച് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവിന് അല്ലെങ്കിൽ ശശി തരൂരിനെ പോലെ ഒരു നേതാവിന് കൃത്യമായി കാര്യങ്ങൾ ഇമെയിൽ വഴി അറിയിച്ച് ഫോൺ കോൾ വഴി അനുവാദം വാങ്ങി ഞാൻ ഈരാറ്റുപേട്ടയിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഡി സി സി പ്രസിഡന്റ് നാടകം സുരേഷിന്റെ പ്രത്യേക പെർമിഷനും കോട്ടയം ജില്ലക്കാരനായ തിരുവഞ്ചൂർ രാമഭാഗത്തിന്റെ പ്രത്യേക അനുവാദവും ഒക്കെ വാങ്ങി പങ്കെടുക്കേണ്ട കാര്യമുണ്ട്. ഇത് മനഃപൂർവ്വം ഒരു വിവാദം സൃഷ്ടിക്കുന്നതല്ലേ? ഇത് മനഃപൂർവ്വം തരൂരിനെ ഒഴിവാക്കാൻ അല്ലെങ്കിൽ തരൂരിനെതിരെ തിരിയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു പ്രക്രിയയല്ലേ കോട്ടയം ഡി സി സി കാണിക്കുന്നത് എന്നുള്ളതാണ്. കോട്ടയം ഡി സി സിയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ അംഗങ്ങളും നമ്മുടെ സുഹൃത്തുക്കളാണ്, ഞാൻ കോട്ടയംകാരനാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ ഏത് തിരക്കാരാണ്, അവർ എന്ത് രാഷ്ട്രീയമാണ് അവർ കളിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്. ഇങ്ങനെയല്ല രാഷ്ട്രീയം. ഇതിനകത്ത് ഇദ്ദേഹം പങ്കെടുക്കുന്നതിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരു വിരോധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടിയോ നടപടിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഔദ്യോഗികമായി അറിയിക്കാം. അല്ലാതെ കീഴ്വഴക്കങ്ങൾ പാലിക്കപ്പെട്ടില്ല, എം പി വരുന്നതിന് പ്രത്യേക കീഴ്വഴക്കമുണ്ട്, എം പി വന്നാൽ ഇന്ന കസേരയിൽ ഇരിക്കണം എന്ന് കീഴ്വഴക്കമുണ്ട്, ഇമെയിൽ വഴിയും ഫോൺ കോൾ വഴിയും ഒക്കെ തന്നെ പ്രത്യേകമായി അനുമതി വാങ്ങിയിരിക്കണം ഡി സി സിയുടെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നത് വെറും മുടന്തൻ ന്യായങ്ങൾ മാത്രമല്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. അറിയാൻ വിചാരിച്ചിട്ടാണ് ചോദിച്ചു പോവുകയാണ്. ഒരു പരിപാടിയിൽ, കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ അത് കോട്ടയം ജില്ലയിൽ നടക്കുമ്പോൾ തീർച്ചയായിട്ടും കോട്ടയം ഡി സി സി അതിനോട് സഹകരിക്കുകയാണ് വേണ്ടത്. കെ പി സി സിയുടെ അനുമതിയോടുകൂടി തന്നെ അല്ലെങ്കിൽ കെ പി സി സിയുടെ അറിവോടുകൂടി തന്നെ ആയിരിക്കും അദ്ദേഹം പങ്കെടുക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം തന്നെ പങ്കെടുക്കുന്നതാണെന്ന് വിചാരിക്കുക. യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയല്ലേ, അദ്ദേഹം പങ്കെടുക്കട്ടെ, അദ്ദേഹത്തിന് ഒപ്പം കൂടുകയല്ലേ നിങ്ങൾ വേണ്ടത്. അതിനിടയിലൂടെയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് തിരുവഞ്ചൂരും സുരേഷും ശ്രമിക്കുന്നത് എന്തിനാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നില്ല. ഇത് എന്താണ്? ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഗ്രൂപ്പ് രാഷ്ട്രീയം തന്നെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായ വിരോധങ്ങളും രാഷ്ട്രീയമായ വ്യത്യസ്തമായ ചിന്താഗതികളും മാത്രമാണ്. അതൊരിക്കലും കോൺഗ്രസിന് ഗുണകരമാകില്ല.